ഹലോ വെൽക്കം ബാക്ക് ടു മമ്മാസി ട്രീ. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നത് ചെറുപയർ വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ചെറുപയർ വെച്ചിട്ടുള്ള സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ നോക്കി വന്നാലോ. അപ്പോൾ ഇതിന് വേണ്ടി ഞാനിവിടെ ചെറുപയർ ഞാനിവിടെ ഒരു കപ്പ് ഫുള്ളായി 250 ml കപ്പിൽ ഞാൻ ഒരു കപ്പ് ഞാനിവിടെ ഒരു 5 മണിക്കൂർ നേരം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുതിർന്ന് കഴിയുമ്പോൾ ഒരു 1.5 കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 1.5 കപ്പോളം നമ്മൾ ഇതിൻ്റെ വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നമ്മളത് അരിപ്പയിൽ നിന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ഇല്ലാതെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് നമ്മൾ ചെറുപയർ. ഇപ്പോൾ നമുക്ക് 1.5 കപ്പോളം ചെറുപയറുണ്ട്. ഇത് നമ്മൾ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഈ മിക്സിൻ്റെ ജാറിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെറുപയർ നമ്മൾ ഈ മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ചെറുപയറും അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഈവനിങ് സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ചെറുപയറും ഒരുമിച്ച് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇഞ്ചി, ഞാൻ ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും ഒരുമിച്ചാട്ടോ ഞാൻ ചതച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള പച്ചമുളകാണ് 3 എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഞാൻ മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കേണ്ടത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഞാനിവിടെ 3/4 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മളിതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. നന്നായിട്ട് പേസ്റ്റ് ആകരുത്. അപ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഇല്ലാതെ നമ്മളിതൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതായിരിക്കണം കേട്ടോ. കണ്ടോ, ഒട്ടും വെള്ളവും ഇല്ല. അതുപോലെ ഇതുപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാതും ഇതുപോലെ തന്നെ ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആണെങ്കിൽ ചെറുപയർ അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചതച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചതച്ചെടുത്താൽ മതി. ഞാൻ ഒരുമിച്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു ബൗളിലോട്ട് ഇതൊന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. കാരണം നമ്മളിതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നിങ്ങൾ കുറച്ച് വെള്ളം അധികം കൂടി പോവുകയാണെങ്കിൽ, വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് വന്നോളും. ഇപ്പോൾ ഞാനിവിടെ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഞാനിത് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളിതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചോപ്പ് ചെയ്ത് ചേർക്കാം. അതുപോലെ തന്നെ കറിവേപ്പില നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചതച്ചെടുക്കാം. ഞാൻ ഇതുപോലെ കറിവേപ്പില ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ വെള്ളം ഇല്ലാതെ നമ്മൾ ചെറുപയർ എടുക്കാൻ നോക്കണം. നമ്മളൊരു അരിപ്പിയിലിട്ടിട്ട് അരിച്ചെടുത്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ മിക്സിയിൽ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാൻ. വെള്ളം കൂടി പോവുകയാണെങ്കിൽ കുറച്ച് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് ഷേപ്പിലാക്കട്ടെ, നമ്മൾ പരിപ്പുവടേൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ ചെറുതാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കി എടുക്കാം. വലുതാക്കി നമ്മൾ പരിപ്പുവടേൻ്റെ വലുപ്പത്തിലാണെങ്കിൽ ആ രീതിയിലും ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഉഴുന്നുവടേൻ്റെ പോലെ കയ്യിലിട്ടിട്ട് നമുക്കൊരു ഹോള് പോലെ ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ ആ ഷേപ്പിലാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഹോളാക്കി കൊടുത്താൽ നമ്മൾ ഇതുപോലെ എങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതാക്കി ചെയ്യുന്നതാണ് കുറച്ചും കൂടി നന്നായിട്ട് കുക്കാവുകയും ചെയ്യും. അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചെറുതാക്കി നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോഴാട്ടോ നല്ല ഷേപ്പിലും അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അകത്തൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ ഈ വലുപ്പത്തിലാണ് ആക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ഞാൻ ചെറുതാക്കിയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വലുപ്പത്തിൽ നമ്മൾ ഓരോന്നായിട്ട് ആ സമയത്ത് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. അത് എണ്ണ പെട്ടെന്ന് കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ഒരു ഭാഗം മുരിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. 2 ഭാഗവും അതുപോലെ തന്നെ സെയിം ആയിട്ട് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. അല്ലെങ്കിൽ അകത്ത് അധികം കുക്കായി കിട്ടില്ല. പുറത്ത് നല്ല ക്രിസ്പിയായി വരും, അകത്ത് അധികം കുക്കാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ അടുത്തത് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെറുപയർ എല്ലാവരും വീടുകളിലുണ്ടാവും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മളെ ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. നല്ലൊരു ഈവനിങ് സ്നാക്ക്. നല്ല സ്പൈസി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.